നമസ്കാരം, സെൻസേഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ലോഞ്ച് പാഡ് എന്ന സെഗ്മെന്റിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. OudioLab എന്ന ഓഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലുള്ള ഓഡിയോസ് അതല്ലെങ്കിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോ എഡിറ്റ് ചെയ്യാനും മെർജ് ചെയ്യുക, മിക്സ് ചെയ്യുക, അതല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ മ്യൂസിക് ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള ഓഡിയോസ് നമുക്ക് റെക്കോർഡ് ചെയ്യാം, വോയിസ് ചേഞ്ച് ചെയ്യാം. അങ്ങനെ 34ഓളം ഓപ്ഷൻസ് ഉള്ള ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ് ഈ OudioLab. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് OudioLab എന്ന ആപ്ലിക്കേഷൻ. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം OudioLab എന്നുള്ള ഈ ആപ്ലിക്കേഷൻ. ആണോ, വെൽക്കം ടു OudioLab. ഇതിൽ നമുക്ക് നെക്സ്റ്റ് അടിച്ചു പോവാം. ഇതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഏതൊക്കെ ഫോർമാറ്റ് സപ്പോർട്ട് ചെയ്യും, എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നുള്ളതൊക്കെ കുറിച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. പുതിയതായിട്ട് മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വരുന്ന ഫീച്ചേഴ്സ് അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഒരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഗ്രാൻഡ് സ്റ്റോറേജ് പെർമിഷൻ എന്ന് കൊടുക്കുക എന്ന് വരും. അപ്പോൾ ഇങ്ങനെ വരും, നമ്മൾ അലൗ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ നമ്മൾ OudioLab ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് OudioLab. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 34ഓളം ഓപ്ഷൻസ് എന്ന് പറഞ്ഞില്ലേ, ഫീച്ചേഴ്സ്. ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് പലർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻസാണ് ഇത്. ഇതിൽ ആദ്യത്തേത് തന്നെ നോക്കൂ, ട്രിം ഓഡിയോ ട്രിം ചെയ്യാം. മിക്സ് ഓഡിയോ മിക്സ് ചെയ്യാം. മെർജ് ഓഡിയോ മെർജ് ചെയ്യാം. ടാഗ് എഡിറ്റർ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിലോട്ട് വരുമ്പോൾ പറഞ്ഞുതരാം. കൺവേർട്ട് ചെയ്യുക. റെക്കോർഡ് ഓഡിയോ, സ്പ്ലിറ്റ് ഓഡിയോ, റിവേഴ്സ് ഓഡിയോ, വോയിസ് ചേഞ്ചർ, ആഡ് SFX, ടെക്സ്റ്റ് ടു സ്പീച്ച്, വീഡിയോ ടു ഓഡിയോ, കരോക്കെ എഫക്റ്റ്, സ്പീച്ച് ടു ടെക്സ്റ്റ്, ലെഫ്റ്റ് റൈറ്റ് സ്പ്ലിറ്റർ, നോർമലൈസ് ഓഡിയോ, സ്പീഡ് ചേഞ്ചർ, കരോക്കെ ഓഫ്ലൈൻ, ഫൺ റെക്കോർഡിംഗ്, സൈലൻസ് റിമൂവർ, നോയ്സ് റിമൂവർ, ബാച്ച് പ്രോസസ്സിംഗ്, ഓഡിയോ എഫക്ട്സ്, ഈക്വലൈസർ, പ്രോ സ്പീഡ് ചേഞ്ചർ, ചാനൽ മാനിപ്പുലേഷൻ, ഓഡിയോ ടു വീഡിയോ ഓഡിയോ മിക്സർ, നോയ്സ് ജനറേറ്റർ, വേവ് ജനറേറ്റർ, സൗണ്ട് മാസ്റ്ററിംഗ്, വീഡിയോ ടു ജിഫ്, ഡിവൈസ് കോഡ്, ഔട്ട്പുട്ട്. ഇത്രയും ഓപ്ഷൻസ് ഉണ്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ. ഇതിലിപ്പോൾ ട്രിം ഓഡിയോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എടുത്തെന്ന് വിചാരിച്ചോ. ഇതിലുണ്ടോ നമ്മുടെ മൊബൈൽ ഫോണിൽ കിടക്കുന്ന ഓഡിയോ ആപ്ലിക്കേഷൻസാണ് ഇത് കംപ്ലീറ്റ്. ഇതിൽ നമ്മുടെ വോയിസ് വാട്സപ്പിൽ വരുന്നതുണ്ടാവും, ഫോൺ റെക്കോർഡ് ചെയ്യുന്നതുണ്ടാവും, നമ്മുടെ മൊബൈലിൽ കിടക്കുന്ന MP3 ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ ഞാൻ ഇത് ഒരു ഓഡിയോ സെലക്ട് ചെയ്തു. ആണോ, ഇത് എടുക്കുമ്പോൾ തന്നെ നീഡ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് വരുന്നത്, നമുക്കിതിനെക്കുറിച്ച് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാവുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് ഡൗട്ട്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നോ കൊടുത്തു കഴിഞ്ഞാൽ അത് പോകും. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടൈം ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പ്ലേ ചെയ്യാം ഇത്, പിന്നെ ഇത് എല്ലാം കഴിയുമ്പോൾ സേവ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു എഡിറ്റിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ ട്രിം ഉണ്ട്, ഡിലീറ്റ് ഉണ്ട്, സൈലൻസ് ഉണ്ട്, ഫെയ്ഡ് ഉണ്ട്. ഇനി ഇത് തന്നെ കോപ്പി ഇടാം. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തു. മ്യൂസിക്, ഇപ്പോൾ ഇതൊരു പാട്ടാണ്. ഇതിന് നമുക്ക് എവിടെ വെച്ച് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം. അത് കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് നമ്മൾ ഇവിടെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ ഇതുണ്ട്, എവിടെ നിന്നാണ് നമുക്ക് പാട്ട് വേണ്ടതെന്നുള്ളൊരു പോർഷനിൽ ക്ലിക്ക് ചെയ്യാം. എവിടെ വരെ വേണ്ടാത്തത്, ഇവിടെ വരെയാണോ, അല്ലെങ്കിൽ എൻ പോർഷൻ എവിടെ വേണം, അത് ഈ താഴെ കാണുന്ന സ്ക്രോളിൽ നെക്കി അത് ഫിക്സ് ചെയ്യാം. എന്നിട്ട് അത്രയും പോർഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഡിലീറ്റ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ അത്രയും പോർഷൻ ഡിലീറ്റ് ആയി പോകും. മനസ്സിലായോ?
ഇപ്പോൾ ചെയ്തത് അൺഡു ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ അൺഡു വരും. ഇനി ഇത്രയും പോർഷൻ നമുക്ക് ട്രിം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ആ പോർഷൻസ് മാത്രം നമുക്ക് ഓപ്പണായി കിട്ടും. പിന്നെ നമുക്കിനി ഇതിനെ സൈലൻസ് ആക്കണം, ചില പോർഷൻ സൈലൻസ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് കണ്ടോ, നമ്മൾ ആ സെലക്ട് ചെയ്ത അത്രയും പോർഷൻ സൈലൻസ് ആയിപ്പോയി. അൺഡു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇനി ഉള്ളൊരു ഓപ്ഷൻ ഇത് ഫെയ്ഡാണ്. ഇപ്പോൾ നമ്മൾ ഫെയ്ഡ് ചെയ്യണം, എവിടെ നിന്ന് എവിടെ വരെയാണ് നമുക്ക് ഫെയ്ഡ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫെയ്ഡ് കൊടുത്താൽ ഫെയ്ഡ് ഇൻ കണ്ടോ, ടൈപ്പ് ഫെയ്ഡ് ഇൻ വേണോ ഫെയ്ഡ് ഔട്ട് ഉണ്ട്, അത് ഏത് ടൈപ്പിൽ വേണം. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കിടക്കുന്നത് ട്രൈ ലീനിയർ സ്ലോപ്പ്, ഒറ്റ ഒരു സ്ലോപ്പാണ്. ഇത് ക്വാർട്ടർ ഓഫ് സൈൻ വേവ്, ആ ഒരു ഷേപ്പ് കണ്ടോ, ആ ഷേപ്പ് അനുസരിച്ച് പയ്യെ സ്ലോ ഡൗൺ ആവും. അങ്ങനെ ഇതിൻ്റെ ഓരോ ഓപ്ഷനും കണ്ടോ, ഈ ഒരു ഓപ്ഷൻ അനുസരിച്ചായിരിക്കും ഇത് ഫെയ്ഡായി വരുന്നത്. നമ്മൾ ഓക്കെ കൊടുത്താൽ കണ്ടോ, ആ എൻഡ് ഇപ്പോൾ അവിടെ ഫെയ്ഡായി. ഇനി ഇത് കോപ്പി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ അത് അത്രയും കോപ്പി ആവും. നമുക്ക് ഇത് വേറെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് ഈ മുകളിലെ കഴ്സർ ഇങ്ങനെ നീക്കി ഇതിൻ്റെ എൻഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്താൽ അത്രയും പോർഷൻ വീണ്ടും പേസ്റ്റായി കിട്ടുന്നതാണ്. ഇനി ഇത് ഇത്രയും എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് സേവ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ സേവ് ചെയ്യാം. കണ്ടോ, സേവ് ചെയ്യുമ്പോൾ മ്യൂസിക്കായിട്ട് വേണോ, അലാറമായിട്ട് വേണോ, നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ റിംഗ് ടോൺ നോട്ടിഫിക്കേഷൻ, റിംഗ് ടോൺസ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പേര് കൊടുക്കാം. ടെസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അത് ഇവിടെ നിന്ന് തന്നെ നമുക്കത് പ്ലേ ചെയ്ത് കേൾക്കാവുന്നതാണ്. കണ്ടോ, അതാണ് ഓഡിയോ ട്രിമ്മിങ്ങിൻ്റെ. ഇനിയിപ്പോൾ ഓഡിയോ മിക്സിങ്, ഇതുപോലെ തന്നെ ഓഡിയോ മിക്സിംഗ് ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഒരുപാട് ഓഡിയോസ് ഉണ്ട്. ആ ഓഡിയോസിൽ ഒരു ഓഡിയോ നമ്മൾ എടുക്കുക, ഹെൽപ്പ് യു വയ്ക്കും, നോ കൊടുക്കുക. ഇതിലിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ആ ആദ്യം അപ്ലോഡ് ചെയ്ത ഓഡിയോ ആണ് ഇവിടെ കിടക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേറൊരു ഓഡിയോയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ വേറൊരു ഓഡിയോയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് അപ്ലോഡ് ചെയ്യുന്നു. ഇതുണ്ടോ, ഇപ്പോൾ ഈ രണ്ട് ഓഡിയോ ഉണ്ട്. ഈ രണ്ട് ഓഡിയോ കൂടി മിക്സിങ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വരും. കേട്ടോ, ഇപ്പോൾ രണ്ട് പാട്ട് തമ്മിൽ മിക്സ് ആയിട്ടുള്ള ഒരു വെർഷനാണ് നിങ്ങൾ കേട്ടത്. അത് നമുക്ക് ഓക്കെ കൊടുക്കണമെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതും സേവായി. അതിൻ്റെ അതിന് എഫക്റ്റുകൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഓഡിയോ എഫക്റ്റ് കൊടുക്കാം. ഇതുണ്ടോ, ഇക്വലൈസർ ഉണ്ട് ഇവിടെ. നമുക്ക് ഇക്വലൈസറിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഇക്വലൈസറിൻ്റെ ഒരുപാട് ഫോർമാറ്റ്സ് ഉണ്ട്. ഇവിടെ താഴെ എക്കോ, ഫ്ലാങ്കർ, അങ്ങനെ ഒരു റീവർബ്, ക്ലിപ്പർ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് കൊടുത്ത് വേണമെങ്കിൽ ഇവിടെ നമുക്കതിനെ സേവ് ചെയ്യാം. അവിടെ നമുക്ക് എന്തെങ്കിലും പേര് കൊടുത്ത് നമുക്കതിനെ സേവ് ചെയ്യാം. ടെസ്റ്റ് 2 വേണ്ട. ഇപ്പോൾ രണ്ട് ഓഡിയോ തമ്മിൽ മിക്സായി. അതിൻ്റെ ഔട്ട്പുട്ട് നമ്മുടെ ഫോണിൽ സ്റ്റോറേജിൽ വന്ന് കിടപ്പുണ്ടാവും. ഇനി അതുപോലെ തന്നെ മെർജ് ചെയ്യാം. രണ്ട് ഓഡിയോ തമ്മിൽ മെർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഓഡിയോ സെലക്ട് ചെയ്യുന്നു. ഇതിന് നമ്മൾ വേറൊരു ഓഡിയോ കൂടി നമുക്ക് വേണം. നമ്മൾ ഇതിന് രണ്ടും കൂടി സെലക്ട് ചെയ്യുന്നു. കണ്ടോ, ഇപ്പം നമ്മൾ രണ്ട് ഫയൽ നമ്മൾ സെലക്ട് ചെയ്തത് ഇവിടെ കിടപ്പുണ്ട്. ഈ രണ്ട് ഫയലും കൂടി ബാക്ക് ടു ബാക്ക് മെർജ് ആവും. ഒരെണ്ണത്തിൻ്റെ എൻഡും മറ്റൊന്നിൻ്റെ സ്റ്റാർട്ടായിട്ട്. അപ്പം നമ്മൾ ഈ ഐക്കൺ, ഇവിടെ കാണുന്ന ഈ ഐക്കണിൽ ഞെക്കിയാൽ ഇത് മെർജ് ആവും. മെർജ് ആവാനായിട്ട് നമുക്കൊരു ഓപ്ഷൻസ് ഉണ്ട്. ഫെയ്ഡ് ഇൻ ആൻഡ് ഔട്ട് എങ്ങനെ കൊടുക്കണം. ഫെയ്ഡ് ഇന്ന് വേണോ, മറ്റേതിൽ നിന്നും ആദ്യത്തെ ഓഡിയോയിൽ നിന്നും രണ്ടാമത്തെ ഓഡിയോയിലോട്ട് പോകുമ്പോൾ ഫെയ്ഡ് ഇന്ന് വേണോ, ഔട്ട് വേണോ, അതിൻ്റെ ഫെയ്ഡ് ഇൻ ഡ്യൂറേഷൻ എത്ര, അല്ലെങ്കിൽ സൈലൻസ് ബിറ്റ്വീൻ, ഫെയ്ഡ് വേണ്ട, സൈലൻസ് മതി എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് നിന്നതിന് ശേഷം അടുത്തത് വരും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റിൻ്റെ പാട്ടുകൾ കണ്ടിന്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് ടു ബാക്ക് അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ഇതെല്ലാം ഒരുമിച്ചാക്കണമെന്നുണ്ടെങ്കിൽ
ഒരു 10 ഓഡിയോ ഉണ്ട്. ഈ 10 ഓഡിയോ സെപ്പറേറ്റഡ് ആണ്. അത് ഒരുമിച്ചാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ഓഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് സൈലൻസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൈലൻസ് ഒക്കെ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ മെർജ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ അത് ഫുൾ മെർജായി ഓഡിയോ നമ്മുടെ ഫോണിൽ സേവ് ആയി കഴിഞ്ഞു. ഇനി ടാഗ് എഡിറ്റർ ഞാൻ നിങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാട്ടുകളിൽ വരുന്ന പേരുകൾ, ഇപ്പോൾ ആൽബം നമുക്ക് ഇപ്പോൾ പേര് ഇത് ജൂൺ എന്ന് പറഞ്ഞ ഇതാണെങ്കിൽ ജൂൺ, ആൽബത്തിൻ്റെ പേര് ജൂൺ കൊടുക്കാം. ഇനി നമുക്ക് പിക്ചർ, അത് നമുക്ക് പിക്ചർ ഇടണം. നമ്മുടെ പാട്ടുകളെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഓരോ സിനിമയുടെയൊക്കെ പേരുകളോ അല്ലെങ്കിൽ പോസ്റ്ററുകളൊക്കെ ഉള്ളത്. പിക്ചർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഫയൽസ് ഉണ്ട്. ഈ ഫയൽസ് നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. സോങ് ടൈറ്റിൽ ഏത് സോങ്ങിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് കൊടുക്കുക. അത് പാടിയേക്കണത് ആർട്ടിസ്റ്റ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. ആൽബം ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ കൊടുക്കുക. ഇയർ ഏത് വർഷമാണ്, ഏത് ജനുവറാണ് അത് കൊടുക്കുക. ഡിസ്കിൻ്റെ നമ്പർ, ട്രാക്ക് നമ്പർ. ഇനി നമുക്ക് എന്തെങ്കിലും കമൻറ്റ് വേണോ അത് കൊടുക്കുക. കമ്പോസർ ആരാണ്, ലിറിക്സ് ആരാണ്, അങ്ങനെ നമുക്ക് എൻകോഡർ, ലാംഗ്വേജ് ഏതാണ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം നമുക്ക് കൊടുത്ത് കീപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാരക്ടർ സെറ്റ് ചെയ്യാൻ വരും. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ അഡോബ് സ്റ്റാൻഡേർഡ് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് എൻകോഡായി ഇതെല്ലാം സേവായിട്ട് കിടപ്പുണ്ടാവും. നമ്മുടെ ഫോണിൽ സ്റ്റോറേജിൽ ഇതെല്ലാം സേവായി കിടപ്പുണ്ടാവും. ഇനി കൺവേർട്ട് ഓഡിയോ കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ ഒരു ഓഡിയോ എടുക്കുന്നു. ഇതിൻ്റെ അകത്ത് കറൻറ്റ് ഫോർമാറ്റ് ഇത് MP3 ആണ്. ഇപ്പോൾ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ വേറെ ഫോർമാറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ടെലിഫോൺ കോൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ അത് വേറെ ഫോർമാറ്റ് ആയിരിക്കും. വാട്സപ്പിൽ വരുന്ന ഓഡിയോസ് അത് വേറെ ഫോർമാറ്റ് ആയിരിക്കും. ഇപ്പോൾ വാട്സപ്പിൽ നമുക്ക് ഒരുപാട് ഓഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ MP3 മാറ്റണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോർമാറ്റിലോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതുണ്ടോ ഇവിടെ ഔട്ട്പുട്ട് ഫോർമാറ്റ് MP3 ഉണ്ട്, AAC ഉണ്ട്, വേവ് ഉണ്ട്, M4A ഉണ്ട്, ഫ്ലാഗ് ഉണ്ട്, OGG ഉണ്ട്, ഓപ്പസ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏതാണ് ഇപ്പോൾ നമ്മുടെ ഓഡിയോ വേറെ ഫോർമാറ്റ് ആണെങ്കിൽ ഈ MP3 ഫോർമാറ്റിലോട്ട് മാറ്റണമെങ്കിൽ ഇത് കൊടുക്കുക. അതിൻ്റെ ഓഡിയോ ബിറ്റ് റേറ്റ് എത്ര വേണം, 32, 64, 96, 128, നോർമലിയൊക്കെ 256 ആണ് കൊടുക്കുന്നത്. അത് കൊടുക്കുക. സാമ്പിൾ ഇൻപുട്ട് എത്രയെന്ന് ചോദിച്ചാൽ അത് കൊടുക്കുക. സാമ്പിൾ ഓഡിയോ റേറ്റ് എത്രയെന്ന് ചോദിച്ചാൽ അത് കൊടുക്കുക, 44. ഇനി മോണോ വേണോ സ്റ്റീരിയോ ആണെങ്കിൽ സ്റ്റീരിയോ. പിന്നെ ഇത് മ്യൂസിക്കായിട്ട് സേവ് ചെയ്യണമെങ്കിൽ മ്യൂസിക്കായിട്ട് സേവ് ചെയ്യാം. ഇത് കൊടുത്തതിന് ശേഷം ഇതിൽ ഞെക്കിക്കഴിഞ്ഞാൽ അത് കൺവേർട്ട് ആവും. കണ്ടോ, ഇപ്പോൾ അത് വേറെ ഫോർമാറ്റ് ഏതാണോ നമ്മൾ കൊടുത്ത ഫോർമാറ്റിലോട്ട് മാറും. MP3 ഫോർമാറ്റിലോട്ടാണോ നമ്മൾ കൊടുത്തെങ്കിൽ MP3 ഫോർമാറ്റിലോട്ട് മാറും. ഇനി ഇതിൽ റെക്കോർഡ് ഓഡിയോ കൊടുക്കണമെങ്കിൽ നമ്മുടെ AudioLab ടു റെക്കോർഡ് ഓഡിയോ കൊടുക്കുക. കണ്ടോ, റെക്കോർഡ് ചെയ്യേണ്ട ഫയൽ നെയിം കൊടുക്കുക. അത് മ്യൂസിക്കിലോട്ടാണെങ്കിൽ മ്യൂസിക് കൊടുക്കുക. പിന്നെ സോഴ്സ് ഇപ്പോൾ മൈക്കാണെങ്കിൽ മൈക്ക്, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയുടെ ഉള്ള മൈക്കാണെങ്കിൽ മൈക്ക്, അല്ലെങ്കിൽ നമ്മുടെ വോയിസ് റെക്കഗ്നൈസേഷൻ ആണോ ഇത് നമ്മൾ ഡിഫോൾട്ട് കൊടുത്താൽ മതി. പിന്നെ സ്റ്റീരിയോ വേണോ മോണോ വേണോ, സാമ്പിൾ റേറ്റ് ഏതാണ്, MP3 വേണോ, വേവ് ക്വാളിറ്റി വേണോ, ഓഡിയോ ഫോർമാറ്റ്. പിന്നെ നമുക്ക് ചിലപ്പോൾ റെക്കോർഡ് ചെയ്യണതിൻ്റെ ഇടയിൽ ഫോൺ കോൾ വരും. അപ്പോൾ അത് പോസ് ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുത്താൽ പോസ് ആവും. പിന്നെ സൈലൻസ് ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നോയ്സ് സപ്രസർ ചെയ്യാം. ഓട്ടോമാറ്റിക് ഗെയിൻ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എക്കോ ക്യാൻസൽ ചെയ്യാം. ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുത്താൽ ഇതുണ്ടോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണ്ടോ, അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ നേരത്തെ ഓഡിയോ ട്രിമ്മിങ്ങിൻ്റെ ലെവലിലോട്ട് വന്ന് കണ്ടോ, ഇവിടെ നമ്മൾ റെക്കോർഡ് ചെയ്തതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇനി ഇതിനെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ട്രിം ഉണ്ട്, ഡിലീറ്റ് ഉണ്ട്, ഫെയ്ഡ് ഉണ്ട്, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഇത് കറക്റ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്കിവിടെ സേവ് കൊടുക്കാം. കണ്ടോ, അത് ഓൾറെഡി സേവായി. നമ്മളിവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെല്ലാം ഇത് കണ്ടോ, നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. ഇത് നമ്മുടെ ഫോണിൽ
സ്റ്റോറേജിൽ വന്ന് ഇത് കിടപ്പുണ്ടാവും. ഇനി സ്പ്ലിറ്റ് ഓഡിയോ, നമുക്ക് ഓഡിയോ സ്പ്ലിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഇതാണ് സ്പ്ലിറ്റ് ഓഡിയോയുടെ ഇൻ്റർഫേസ്. ഇതിൽ നമുക്കിത് കണ്ടോ, നമുക്കിവിടെ പോയിൻ്റ് സെലക്ട് ചെയ്യാം എവിടെ മുതലാണ് ഓഡിയോ സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു 4 മിനിറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു 3.5 മിനിറ്റിൻ്റെ ഒരു സോങ് ആണ്. ഇതിൻ്റെ ഒരു 2 മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്കും നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നീക്കി 2 മിനിറ്റ് അടുക്കെ കൊണ്ടുവന്ന് വെക്കുന്നു. അതിനുശേഷം ഇവിടെ ഈ സ്പ്ലിറ്റ് ഐക്കൺ കണ്ടോ, ഈ സ്പ്ലിറ്റ് ഐക്കണിൽ നമുക്കിത് ക്ലിക്ക് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിവിടെ ഓഡിയോ സ്പ്ലിറ്റ് ചെയ്യണതിൻ്റെ നെയിം ആദ്യത്തെ 2 ക്ലിപ്പായിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലിപ്പിന് ഒരു നെയിം കൊടുക്കുക, രണ്ടാമത്തെ ക്ലിപ്പിന് ഒരു നെയിം കൊടുക്കുക. രണ്ടും സേവ് ചെയ്യേണ്ടത് മ്യൂസിക്കിൻ്റെ സെക്ഷനിലോട്ടായതുകൊണ്ട് മ്യൂസിക് തന്നെ കൊടുക്കുന്നു. ഇനി ഇത് നമുക്കിവിടെ ഈ പ്ലസ് മൈനസിൽ നിൽക്കിയാലും ഓരോ പോയിൻ്റായിട്ട് കൂടും. നമ്മളിങ്ങനെ കൈവച്ച് നീക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എക്സാക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്കിവിടെ പ്ലസ്സിൽ നീക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട് ഓരോ പോയിൻ്റായിട്ട് കൂടും. ഇങ്ങനെ കറക്റ്റ് എക്സാക്റ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഈ സ്പ്ലിറ്റ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം, ഓഡിയോ സ്പ്ലിറ്റ് ആകും. കണ്ടോ, 2 ഓഡിയോ ആയിട്ട് ഇത് സേവായി. നമ്മൾ പേരെന്താ കൊടുത്തിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ സെയിം നെയിം കൊടുത്താറ് സെയിം നെയിമിൽ വന്നു. നമ്മൾ 2 പേരിലാണ് കൊടുത്തിരിക്കണമെങ്കിൽ ഇത് 2 പേരിൽ തന്നെ നമുക്ക് സേവായി കിട്ടും. ഇനി ഓഡിയോ റിവേഴ്സ്, ഇത് സ്വാഭാവികമായിട്ടൊന്നുമില്ല, നേരെ നമ്മൾ പ്ലേ ചെയ്യുന്ന ഓഡിയോ ഫുള്ളി റിവേഴ്സായിട്ട് നമുക്ക് പ്ലേ ചെയ്യാം. കണ്ടോ, ഒന്നും ഇത് ചെയ്യാനില്ല. ഓഡിയോയുടെ പേര് നമ്മൾ കൊടുക്കുക, മ്യൂസിക്കിൽ കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഓഡിയോ കംപ്ലീറ്റ് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പ്ലേ ആവും. അത്രേ ഉള്ളൂ അതിൻ്റെ ഫീച്ചേഴ്സ്. അതും സേവ് ആയിട്ടുണ്ട്. ഇത് പ്ലേ ചെയ്ത് നോക്കണമെങ്കിൽ പ്ലേ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാട്സപ്പിലൂടെ നമുക്കിതിനെ ഷെയർ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ വോയിസ് ചേഞ്ചർ എന്ന് പറഞ്ഞാൽ ഇതാണ്. വോയിസ് ചേഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഓഡിയോ നമ്മൾ സെലക്ട് ചെയ്യുന്നു, അതിലിവിടെ ഓക്കെ ആ ഓഡിയോ ഇവിടെ വന്നു. ഇനിയിപ്പോൾ ഇവിടെ താഴെ കണ്ടോ, ചിപ്മുക്ക്, ഡ്രങ്ക്, സ്പൈനിങ്, സ്ലോ, ഫാസ്റ്റ്, സ്ലോ ഫാസ്റ്റ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ബേബി, എക്കോ, സറൗണ്ട്, മെയിൽ, ഫീമെയിൽ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഈ ഓരോ ഓപ്ഷൻ്റെ സൗണ്ടിലോട്ട് നമ്മുടെ പാട്ടിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വോയിസിനെ ഇപ്പോൾ ഒരു മെയിൽ വോയിസിനെ എടുത്ത് ഫീമെയിൽ വോയിസിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഫീമെയിൽ വോയിസ് മെയിൽ വോയിസിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഒരു ബേബി വോയിസിലോട്ട് മാറ്റാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഈ ഒരു ഓപ്ഷൻ. ഇപ്പോൾ ഇതൊരു ബേബി ഓപ്ഷനിലോട്ടാണ് വേണ്ടെങ്കിൽ ബേബി ഓപ്ഷൻ. ഇവിടെ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേരിലോട്ട് ഇത് ജസ്റ്റ് ഔട്ട് അത്രയും വരുന്നതായിരിക്കും. ഇതാണ് വോയിസ് ചേഞ്ചർ. കണ്ടോ, ഇതുപോലെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആഡ് SFX എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും എഫക്ട്സുകൾ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടെക്സ്റ്റ് നമുക്ക് ഇതിനെ വോയിസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ ടു ഓഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, നമ്മുടെ ഫോണിൽ വരുന്ന ഒരുപാട് വീഡിയോസ്. ഇപ്പോൾ ഇതൊരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്നു, ഇതുണ്ടോ, ഇത് വീഡിയോ ആണ്. ഇതിനെ നമുക്ക് ഫോർമാറ്റ് മാറ്റി നമുക്ക് MP3യോ വീഡിയോന്നോ ഓഡിയോയിലോട്ട് നമുക്കിതിനെ മാറ്റാൻ പറ്റും. നമുക്ക് വേണ്ട ഫോർമാറ്റ്, ഇപ്പോൾ നമ്മളൊരു ഒരു വീഡിയോ കിട്ടി, ആ വീഡിയോയുടെ ഓഡിയോ ഫയൽ MP3 ആയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്നിട്ട് നമുക്കിവിടെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഓഡിയോയിലായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ കരോക്കെ എഫക്റ്റ് വേണോ, പിന്നെ സ്പീച്ച് ടു ടെക്സ്റ്റ്, നമ്മൾ പറയുന്ന സംഭവത്തെ അത് ടെക്സ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യും. പിന്നെ ലെഫ്റ്റ് റൈറ്റ് സ്പ്ലിറ്റർ, ഇപ്പോൾ ഒരു ഓഡിയോക്ക് 2 ചാനലാണ് ലെഫ്റ്റ്, നമുക്ക് കേൾക്കുന്നത് സിംഗിളായിട്ടായിരിക്കും, അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. പിന്നെ നോർമലൈസ് ഓഡിയോയുടെ ഒരു ഇൻ്റർഫേസാണിത്. ഇതൊരു ഫിൽറ്ററാണ്, 2 ഫിൽറ്റേഴ്സാണ്. ഈ 2 ഫിൽറ്റേഴ്സിലോട്ട് നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഇതുണ്ടോ അതിൻ്റെ ഫ്രെയിം ലെങ്ത്ത്, അങ്ങനെ ഓരോ ഓഡിയോ, ഇത് സൗണ്ടിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്നവർക്ക് ഇത് ഓരോന്ന് എന്താണെന്ന് അറിയാൻ പറ്റും. അതനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓഡിയോയുടെ സ്പീഡ് ചേഞ്ചർ, കരോക്കെ ക്രിയേറ്റ് ചെയ്യാൻ,
പിന്നെ ഫൺ വോയിസ് റെക്കോർഡ് ചെയ്യാൻ, അതായത് മെയിൽ വോയിസ് ഫീമെയിൽസിന് മെയിൽ ചെയ്യാം, മെയിലിന് ഫീമെയിൽ ചെയ്യാം, ബേബി ആയിട്ട് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ സൈലൻസ് റിമൂവർ ഉണ്ട്, അതുപോലെ തന്നെ നോയ്സ് റിമൂവർ ഉണ്ട്. നമ്മുടെ സോങ്സിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ നമ്മുടെ വോയിസിലോ അല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഏതെങ്കിലും പോർഷൻസിൽ നോയ്സ് ഉണ്ടെങ്കിൽ നോയ്സ് റിമൂവർ ഉണ്ട്. പിന്നെ ബാച്ച് പ്രോസസ്സിങ്, പിന്നെ ഓഡിയോ എഫക്ട്സ്, പിന്നെ ഇക്വലൈസർ, പ്രോ സ്പീഡ് ചേഞ്ചർ, ചാനൽ മാനിപ്പുലേഷൻ, ഓഡിയോ ടു വീഡിയോ, വീഡിയോ മിക്സർ, അങ്ങനെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഡീറ്റെയിലിംഗ് ആയിട്ട് പറയാൻ പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചില ഓപ്ഷൻസ് ഇപ്പോൾ ഈക്വലൈസർ, പ്രോ സ്പീഡ് ചേഞ്ചർ, ചാനൽ മാനിപ്പുലേഷൻ ഇതൊക്കെ പ്രോ വേർഷനാണ്. അപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ പേയ്മെൻറ്റ് കൊടുക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് അല്ലാതെ ഇതിൻ്റെ അകത്ത് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ജിഫൊക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇത്. എങ്ങനെയുണ്ടായിരുന്നു ഈ വീഡിയോ? നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയായിരുന്നു AudioLab. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. സ്റ്റേ ട്യൂൺഡ്.